നാസ റെക്കോർഡ് ചെയ്ത തമോഗർത്തത്തിന്റെ ശബ്ദമാണിത്. പേർസിയസ് ഗാലക്സി ക്ലസ്റ്ററിൽ നിന്നുള്ള ശബ്ദമാണിത്. പേർസിയസ് എന്നത് ഒരു നക്ഷത്രക്കൂട്ടങ്ങളുടെ ക്ലസ്റ്റർ ഗാലക്സിയാണ്. അറിയപ്പെടുന്ന പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ വസ്തുക്കളിൽ ഒന്നാണിത്. പേർസിയസ് ഗാലക്സി ക്ലസ്റ്ററിലെ ഒരു സൂപ്പർ മാസീവ് തമോഗർത്തത്തിന്റെ ശബ്ദമാണ് നാസ പകർത്തിയത്. ക്ലസ്റ്ററിലെ ചൂടുള്ള വാതകത്തിന്റെ എക്സ്റേ ഡാറ്റയിൽ നിന്ന് ശബ്ദതരംഗങ്ങൾ വേർതിരിച്ച് ആംപ്ലിഫൈ ചെയ്തുകൊണ്ടാണ് ഇത് മനുഷ്യർക്ക് കേൾക്കാവുന്ന വിധത്തിൽ നിർമ്മിച്ചത്. ബഹിരാകാശം വളരെ ശൂന്യമായതുകൊണ്ട് ശൂന്യാകാശത്ത് ശബ്ദമില്ല എന്നൊരു തെറ്റായ ധാരണ ജനങ്ങൾക്കുണ്ട്. ശബ്ദം സഞ്ചരിക്കുവാനുള്ള അന്തരീക്ഷം ഇല്ലാത്തതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ ബഹിരാകാശത്തും ശബ്ദതരംഗങ്ങളുണ്ട്, പക്ഷേ നമുക്കവ കേൾക്കാൻ കഴിയില്ല.